പ്രൈസ് ദി ലോർഡ്. ധാരാളം ആടുമാടുകളെയൊക്കെ മേയ്ക്കുന്ന ഇടയന്മാരെ ഒരു കൂട്ടുകാർ കണ്ടിട്ടുണ്ടല്ലോ. ഉണ്ട്, വടക്കേന്ത്യയിലൊക്കെ പോയാൽ ധാരാളം കാണാം അല്ലേ. പല ആഴ്ചകളോളം ആട്ടിൻകൂട്ടത്തോടൊപ്പം അവരായിരിക്കും. പലരും കൂടാരത്തിലൊക്കെ പാർത്തുകൊണ്ട് അങ്ങനെ അവരെ പരിപാലിച്ച് മുന്നോട്ട് പോകും. ദൈവവചനത്തിൽ പറയുന്ന ഒരു ഇടയനുണ്ട്, വളരെ നന്നായി ആടുകളെ പരിപാലിച്ച ഇടയനാണ്. കാട്ടിലൊക്കെ വളരെ കഠിന പ്രയത്നം ചെയ്ത് തൻ്റെ ആടുകളെ പൊന്നുപോലെ നോക്കിയൊരു ഇടയൻ. ആരാണത്? അതെ, നിങ്ങൾക്ക് ഒറ്റ നിമിഷം കൊണ്ട് മനസ്സിലായി അല്ലേ? ദാവീദ്. അതെ, കിന്നരം പാടി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആ കാട്ടിലും മേട്ടിലൊക്കെ അദ്ദേഹം ആടുകളെ മേയിച്ചു. ഒരിടത്തൊരിടയ ബാലൻ, സുനേത്ര കോമളൻ, പവിഴ നിറം, ആരും കണ്ടാൽ കൊതിയൂറും ഇശായി പുത്രനാം ദാവീദ്. കാടുകൾ മേടുകൾ താണ്ടി വീണയ തമ്പുരു കിന്നരത്താൽ യാഗിനായി പാടും ദാവീദിനെ ദൈവം രാജാവായി തിരഞ്ഞെടുത്തു. യാഗിനായി പാടും ദാവീദിനെ ദൈവം രാജാവായി തിരഞ്ഞെടുത്തു. ഒരിടത്തൊരിടയ ബാലൻ, സുനേത്ര കോമളൻ, പവിഴ നിറം, ആരും കണ്ടാൽ കൊതിയൂറും ഇശായി പുത്രനാം ദാവീദ്. അതെ, ഈ ദാവീദ് ശത്രുക്കളിൽ നിന്നും തൻ്റെ ആടുകളെ വിടിയിച്ചെടുത്തു. ഒരിക്കൽ സിംഹം, കരടി ഇതൊക്കെ വന്നപ്പോൾ എന്ത് ചെയ്തു? അവർ വായിൽ നിന്ന് വലിച്ചെടുത്തു. അത് തൻ്റെ നേർക്ക് വന്നപ്പോൾ ആ സിംഹത്തിൻ്റെ താടിക്ക് പിടിച്ച് അടിച്ചു കൊന്നു അല്ലേ. ഇങ്ങനെ പലവട്ടം തൻ്റെ ആടുകളെ രക്ഷിച്ചെടുത്ത ദാവീദ് നല്ലൊരു ഇടയനാണ് അല്ലേ. ഇങ്ങനെ കാട്ടിലൊരു രാജാവ് തന്നെയായിരുന്നു നമ്മുടെ ദാവീദ് അല്ലേ. പിന്നെ നാട്ടിലെ രാജാവായി ദാവീദിനെ ദൈവം വലിയവനാക്കി ഉയർത്തുന്നുണ്ട്. അത് പ്രകാരമാണ്. അതെ, ഇസ്രായേൽ ദൈവത്തിൻ്റെ ജനമാണ്, ദൈവത്തിൻ്റെ ആടുകളാണ് ഇസ്രായേൽ ജനം അല്ലേ. എന്നാൽ 40 ദിവസം ഞെട്ടി വിറപ്പിച്ചുകൊണ്ടിരുന്ന ഒരു മല്ലൻ ഗോലിയാത്ത്, ഇസ്രായേൽ ജനത്തെ കിടുകിട വിറപ്പിച്ചുകൊണ്ടിരുന്ന, വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന ഒരു മല്ലൻ ഗോലിയാത്ത്, അവൻ 40 ദിവസം എന്ന് പറഞ്ഞ് ആട്ടഹസിച്ചു, വെല്ലുവിളിച്ചു ഇസ്രായേൽ ജനത്തെ. എന്നോട് നേരിടാൻ ആരുണ്ട് എന്ന് അവൻ ചോദിച്ചു. അതിന് മറുപടിയായിട്ട് നമ്മുടെ ദാവീദ് എഴുന്നേറ്റു അല്ലേ. ഒരൊറ്റ കല്ലുകൊണ്ട് അവൻ്റെ നെറ്റിക്ക് ദാവീദ് കല്ലെറിഞ്ഞ് അവനെ താഴെ വീഴ്ത്തി. ഗോലിയാത്തിൻ്റെ വാളുകൊണ്ട് തന്നെ അവൻ്റെ തല നമ്മുടെ ദാവീദ് വെട്ടിയെടുത്തു. ഇസ്രായേൽ കന്യകമാരെല്ലാം ആർത്തു വിളിച്ചു, ശൗൽ 1000 കൊന്നു, ദാവീദോ 10,000 എന്നവർ ആർത്തുപാടി. ഹല്ലേലൂയ. ചുറ്റി ചുറ്റിയൊറ്റയേറെ നെറ്റിക്ക് മല്ലനായ ഗോലിയാത്ത് താഴെ വീണു ചത്തു. മല്ലനായ ഗോലിയാത്ത് താഴെ വീണു ചത്തു. തോറ്റു തുന്നം പാടി മല്ലന്മാർ, ഫെലിസ്ത്യ സൈന്യം മൊത്തം തോറ്റുപോയി. ഫെലിസ്ത്യ സൈന്യം മൊത്തം തോറ്റുപോയി. ശക്തി ദൈവശക്തി വേണല്ലോ, ശത്രുവെ തകർക്കുവാൻ ദൈവശക്തി വേണം. ശത്രുവെ തകർക്കുവാൻ ദൈവശക്തി വേണം. ചുറ്റി ഒറ്റയേറെ നെറ്റിക്ക് മല്ലനായ ഗോലിയാത്ത് താഴെ വീണു ചത്തു. മല്ലനായ ഗോലിയാത്ത് താഴെ വീണു ചത്തു. ഇന്നത്തെ വാക്യം യോഹന്നാൻ 10:11. ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. യോഹന്നാൻ 10:11. നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. നമ്മുടെ വാക്യം അതാണ്. അപ്പോൾ നമുക്ക് വേണ്ടി ജീവനെ തന്ന നല്ല ഇടയനാരാണ്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അല്ലേ. ആ നല്ല ഇടയൻ നമ്മെ അനുദിനം പരിപാലിക്കുന്നു, നമ്മളെ നടത്തുന്നു, നമ്മളെ കൈപിടിച്ച് പരിപാലിക്കുന്നു, നമുക്ക് വേണ്ടി നൽകുന്നു. ഇനി നമ്മളെ വീണ്ടും ചേർക്കാനായിട്ട് വരാനിരിക്കുകയാണ്. ഇത്ര നല്ലൊരു ഇടയനെയാണ് നാം സേവിക്കുന്നത്. സാത്താൻ അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങണ്ടു എന്ന് ഊടാടി നടക്കുമ്പോൾ തൻ്റെ മക്കളെ ദൈവം പരിപാലിക്കുകയും അവനിൽ നിന്ന് സൂക്ഷിക്കുകയും ചെയ്യുന്നു. അവനിൽ തന്നെ അതുകൊണ്ട് ശരണപ്പെട്ട് മുന്നോട്ട് പോകാം. നല്ലിടയനേശു തനിക്കുള്ള ജനങ്ങൾക്കായി വന്ന സ്നേഹമേ സ്നേഹമേ, നല്ലിടയനാടുകൾക്കായി ജീവനെ
യേശു തനിക്കുള്ള ജനങ്ങൾക്കായി വന്ന സ്നേഹമേ സ്നേഹമേ നല്ലിടയനാടുകൾക്കായി ജീവനെയും നൽകിടുന്ന സ്നേഹമേ സ്നേഹമേ ഒരു നാളും കൈവിടുകില്ല അതിനാൽ ഈ ആടുകൾ ഭയമില്ല തൻ്റെ മകാ സ്നേഹമേ കനിവാനും തൻ കരത്താൽ താലോലിച്ചീമരു ചേലോടു പോറ്റിടും തൻ സ്നേഹമേ സ്നേഹമേ നല്ലിടയൻ യേശു തനിക്കുള്ള ജനങ്ങൾക്കായി വന്ന സ്നേഹമേ സ്നേഹമേ നല്ലിടയനാടുകൾക്കായി ജീവനെയും നൽകിടുന്ന സ്നേഹമേ സ്നേഹമേ കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നിട ആടലകറ്റിടും തൻ സ്നേഹമേ ആവശ്യവേളകളിൽ ആഹാരം നൽകിയവർക്ക് ആശ്വാസമേകിടും തൻ സ്നേഹമേ സ്നേഹമേ നല്ലിടയൻ യേശു തനിക്കുള്ള ജനങ്ങൾക്കായി വന്ന സ്നേഹമേ സ്നേഹമേ നല്ലിടയൻ ആടുകൾക്കായി ജീവനെയും നൽകിടുന്ന സ്നേഹമേ സ്നേഹമേ ശത്രു ഭയമകറ്റും സന്താപം തീരെ മറ്റും സന്തോഷം ഉള്ളിലേറ്റു സ്നേഹമേ സായാജ്ഞമായിടുമ്പോൾ ആലയം തന്നിലേക്ക് ആഹ്വാനം ചെയ്തിടും തൻ സ്നേഹമേ സ്നേഹമേ നല്ലിടയൻ യേശു തനിക്കുള്ള ജനങ്ങൾക്കായി വന്ന സ്നേഹമേ സ്നേഹമേ നല്ലിടയനാടുകൾക്കായി ജീവനെയും നൽകിടുന്ന സ്നേഹമേ സ്നേഹമേ നല്ലിടയനാടുകൾക്കായി ജീവനെയും നൽകിടുന്ന സ്നേഹമേ സ്നേഹമേ. God bless you.